ഈ മക്കാം ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നേരത്തെ ബഹുമാനപ്പെട്ട ശീഖന അലിക്കുഞ്ഞ് ഉസ്താദ് അടക്കം വലിയ വലിയ മഹാന്മാർ സംസാരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും നിങ്ങൾ നല്ല വാവ് കേട്ടിട്ടുമുണ്ട്. ഇനി കൂടുതൽ വാവ് പറയാൻ പാടില്ല എന്നാണ് ആദ്യമായി വാവ് പറയേണ്ടത്. അതുകൊണ്ട് ചുരുങ്ങിയ സമയം മാത്രം സംസാരിച്ച് ഞാൻ നിർത്തും. ഞാൻ ഇന്ന് എന്റെ മകന്റെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്റെ നാലാമത്തെ മകൻ അള്ളാഹു പൂർണ്ണമായി എല്ലാ രോഗങ്ങളും എല്ലാവർക്കും അവനും സുഖപ്പെടുത്തട്ടെ. അതുകൊണ്ട് മകരിബിന് എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോൾ 10 മണിയായി. ആശുപത്രിയിൽ നിന്ന് ഓപ്പറേഷൻ കഴിയാതെ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇവിടെ എത്താനും അല്പം വൈകി. പിന്നെ നിങ്ങളോടൊന്നും ക്ഷമിക്കാൻ പറയേണ്ടതില്ല, കാരണം ക്ഷമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവരെ വെറുതെ ഇരുന്നിട്ടില്ല, മിസ്വാഹിയുടെ നല്ല വാവ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം സംസാരിക്കുന്നില്ല. ഇനി ഇതേ പോക്ക് കോഴിക്കോട് പോയി ആശുപത്രി പോയിട്ട് അവിടുന്ന് എറണാകുളം പോയിട്ട് ആലപ്പുഴ പോകണം. നാളെ 4 മണിക്ക് നൂറുകണക്കിന് ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ക്ലാസ്സുണ്ട് ആലപ്പുഴയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വാഗും ഉണ്ട്. സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ബഹുമാനിച്ച വസ്തുവാണ് ഇൽമു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയും. ഇൽമിന്റെ ബഹുമാനം അറിയാത്ത ആരും ഇവിടെ ഇല്ല എന്ന് ഉറപ്പാണ്. എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ് ഏത് സാധനവും കൊടുത്താൽ കുറഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ ഒരാൾ 1000 രൂപ എടുത്ത് ഒരു ചെരുപ്പ് വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞു, അങ്ങനെ 600 രൂപയുടെ ചെരുപ്പ് വാങ്ങി, ഇനി 100 രൂപ ബാക്കി. ചെരുപ്പ് ഞാൻ പറയാൻ പ്രത്യേക കാരണം, ചെരുപ്പിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു ചെരുപ്പ് വാങ്ങണമെന്ന് തന്നെ 2 എണ്ണം വാങ്ങ, ഒന്ന് വലത്തേക്കാലും ഒന്ന് എടുത്തേക്കാൽ. അപ്പൊ ഒരു ചെരുപ്പ് എന്ന് പറഞ്ഞാൽ 2 ചെരുപ്പാണ്. ഈ സുന്നികളും സുന്നികളല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം വാക്കിന്റെ അർത്ഥം മനസ്സിലാവുക എന്നുള്ളതാണ്. ഒരു ചെരുപ്പ് എന്ന് പറഞ്ഞാൽ 2 ചെരുപ്പാണ് എന്ന് മനസ്സിലാവുക, അവർ മനസ്സിലായാൽ. ഇതുപോലെ ഓരോ വാക്കിന്റെയും അർത്ഥം. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, ഒരാൾ പറഞ്ഞ് ബദരീങ്ങളെ കാക്കണേന്ന് പറഞ്ഞു. ആ സുന്നികൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക ഒരാൾ, സുന്നികളല്ലാത്തവരെ മനസ്സിലാക്കുക ഒരാളാണ്. അള്ളാഹുവെ കാക്കണേന്ന് പറഞ്ഞു, എന്നാൽ സുന്നികൾ അതിനെ മനസ്സിലാക്കുന്ന അർത്ഥം ഒന്ന് ഒന്നാണ്, സുന്നികളല്ലാത്തവർ മനസ്സിലാക്കുന്ന അർത്ഥം ഒന്ന് വേറെ. നിങ്ങളൊക്കെ പിന്നെ സുന്നികളല്ലാണ്ട് ഉറൂസിന് വരൂലല്ലോ, അവിടെ നിങ്ങൾക്കൊക്കെ അറിയുന്ന സംഗതി ഞാൻ പറഞ്ഞു. അറിയാത്ത അള്ളാഹുവെ കാക്കണേന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കാബലിനെ പടച്ചു തരണേ, സൃഷ്ടിക്കുക എന്നുള്ളത് അള്ളാഹു മാത്രമേ കാണൂ. കാബലിനെ സൃഷ്ടിച്ചു തരണേന്ന്, ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാലോ അള്ളാഹു കാവൽ സൃഷ്ടിച്ചു തരാൻ നിമിത്തമായി പ്രവർത്തിക്കണേ എന്ന്. രണ്ടും രണ്ടർത്ഥമാണ്, വാചകം ഒന്നാണ് കാക്കണേ. പക്ഷെ കാക്കൽ രണ്ട് വിധമാണ്, ഒന്ന് കാവലിനെ സൃഷ്ടിച്ചു തരൽ, മറ്റൊന്ന് കാവലിന് കാരണമായി പ്രവർത്തിക്കൽ. പോലീസുകാരെ കാക്കണേ എന്ന് പറഞ്ഞാലോ അതും അങ്ങനെ തന്നെ കാരണമായി പ്രവർത്തിക്കും. കാവൽ അള്ളാഹു മാത്രമേ തരാൻ കഴിയുള്ളൂ, കാവൽ സൃഷ്ടിക്കൂ എന്നത് അള്ളാഹുക്ക് മാത്രമേ കഴിയൂ. ഇതുപോലെയാണ് എല്ലാ വിഷയവും. ഇപ്പൊ നമ്മൾ അള്ളാഹുവെ വെള്ളം തരണേന്ന് പറഞ്ഞു, എല്ലാ സ്ഥലത്തും വരൾച്ച. അള്ളാഹുവെ വെള്ളം തരണേന്ന് പറഞ്ഞു, വെള്ളം സൃഷ്ടിച്ചു തരണേന്നാ. നേരെ മറിച്ച് ജലസേചന വകുപ്പിന്റെ മന്ത്രിയോട്, മന്ത്രി സാറേ വെള്ളം തരണേന്ന് പറഞ്ഞു, സൃഷ്ടിച്ചു തരണോന്നാ. അള്ളാഹു താല വെള്ളം സൃഷ്ടിച്ചു തരാൻ ആവശ്യമായ പ്രവർത്തനം നടത്തണേനാ. വലിയൊരു കിണർ കുഴിച്ചു തരിക, അതായത് പെട്ടത് നേരെ വെച്ച് അള്ളാഹിന്റെ വെള്ളം തരണേ അല്ല, കിണർ കുഴിച്ചു തരണോന്നാ. അല്ല, വെള്ളം തരണേന്ന്, വെള്ളം സൃഷ്ടിച്ചു തരണേ. ഖുർആനിൽ നിങ്ങൾ കണ്ടില്ലേ, ഇന്ന കലാ തഹദീ മൻ അഹബ്ബത,
നബിയെ തങ്ങൾക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയൂല. എന്നാ അതേ ഖുർആൻ നിശ്ചയമായും തങ്ങൾ ഹിദായത്ത് കൊടുക്കും, ഒരു സ്ഥലത്തോട്ട് കൊടുക്കൂല, ആ സ്ഥലത്തോട്ട് കൊടുക്കും. എതിരൊന്നല്ലത് രണ്ടു രണ്ടർത്ഥം. ഇന്നക്കലാതഹദി, ഓ നബിയെ തങ്ങൾക്ക് ഹിദായത്ത് സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയൂല, അത് അല്ലാഹുക്ക് മാത്രമേ കഴിയൂ. അതേസമയത്ത് ഇന്നക്കലാതഹദി, തങ്ങൾ ഹിദായത്തിനെ ഉണ്ടാക്കി കൊടുക്കും അഥവാ ഹിദായത്തിന് കാരണമായി പ്രവർത്തിച്ചു കൊടുക്കും, ഹിദായത്തിന് നിമിത്തമായി കൊടുക്കും. കൊടുതി രണ്ട് ജാതിയാണ്, ഒന്ന് സൃഷ്ടിച്ചു കൊടുക്കലാണ്, മറ്റൊന്ന് നിമിത്തമായി കൊടുക്കലാണ്. ഇത് രണ്ടും രണ്ട് കൊടുതിയാണ്. അന്നമല്ലാഹു അലി, അല്ലാഹ് അനുഗ്രഹിച്ചു എന്നൊരു സ്ഥലത്ത്, അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ അനുഗ്രഹിച്ചു, രണ്ടും രണ്ടർത്ഥമാണ്. അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയാണ്, അർത്ഥം മറ്റൊന്നാണ്. നിങ്ങൾ നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ, മുഅ്മിനീങ്ങളെ സലാത്ത് നിർവഹിക്കണേ. അല്ലാഹുവോട് പറഞ്ഞു, അല്ലാഹുമ്മ സല്ലി, പഠിച്ചവനെ നീ സലാത്ത് നിർവഹിക്കണേ. മുഅ്മിനീങ്ങളോട് സല്ലൂ എന്ന് പറഞ്ഞാൽ, സല്ലി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ സലാത്ത് നിർവഹിക്കണം എന്ന് പറഞ്ഞാൽ അനുഗ്രഹം നിർവഹിക്കാൻ വേണ്ടി പറയണം എന്നാണ്, അനുഗ്രഹം നിർവഹിക്കാൻ പറയണമെന്നാണ്. അള്ളാഹനോട് സല്ലി എന്ന് പറഞ്ഞാൽ പറയണമെന്നല്ല, ചെയ്തു കൊടുക്കണമെന്നാണ്, സൃഷ്ടിച്ചു കൊടുക്കണം എന്നാണ്, അനുഗ്രഹം സൃഷ്ടിച്ചു കൊടുക്കണം എന്നാണ്. രണ്ടും ഒരേ വാചകമാണ്. അതേ സല്ലി അല മുഹമ്മദ് എന്ന് അള്ളാഹനോട് പറയുന്ന അർത്ഥമല്ല, മനുഷ്യന്മാരോട് പറഞ്ഞാൽ അർത്ഥം സല്ലി അല മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ മേലുള്ള സലാത്ത് പറയണമെന്നാണ്. അതായത് അള്ളാഹ് അനുഗ്രഹം ചെയ്യാൻ വേണ്ടി പറയണമെന്നാണ്. ജനങ്ങളോട് സല്ലി എന്ന് പറഞ്ഞാൽ അർത്ഥം, അതേസമയത്ത് അള്ളാഹനോട് സല്ലി എന്ന് പറഞ്ഞാൽ അർത്ഥം പറയണം എന്നല്ല, മറിച്ച് സലാത്ത് പടച്ചു കൊടുക്കണമെന്നാണ്, അനുഗ്രഹം സൃഷ്ടിച്ചു കൊടുക്കണമെന്നാണ്. ഒരേ വാചകത്തിന് ഓരോ സ്ഥലത്ത് ഓരോ അർത്ഥം, ഓരോരുത്തരോട് പറഞ്ഞാൽ ഓരോ അർത്ഥം. ഇനി ഇത് മനസ്സിലാക്കണം. ഞാൻ ഇടയ്ക്ക് ഓർമ്മ വന്നുകൊണ്ടാണ് പറഞ്ഞതാ, ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതാ. ഒരു ദിവസം ഞാനും വേറൊരാളും കൂടി ഇങ്ങനെ പോവാ, നമ്മളെ ബി എസ് ഉസ്താവ് കൂടി, ഉദാഹരണം ബി എസ് ഉസ്താവ് ഞാനും കൂടി ഇങ്ങനെ പോവാൻ. അപ്പൊ കാസർഗോഡ് കൂടി പോകും, ഞാൻ പറഞ്ഞു ചായ വേണോ. അപ്പൊ ബി എസ് ഉസ്താദ് പറഞ്ഞു, ഡ്രൈവറോട് പറഞ്ഞ് ചായ വേണോ. ആ ഡ്രൈവർ ഹോട്ടലിന്റെ അടുത്ത് നിർത്തി, ഹോട്ടലിന്റെ അടുത്ത് ഡ്രൈവർ നിർത്തി. കാരണം ചായ വേണോന്ന് പറഞ്ഞ ഡ്രൈവറോട് പറഞ്ഞ അർത്ഥം ഹോട്ടലിന്റെ അടുത്ത് വണ്ടി നിർത്തണം. ബി എസ് ഉസ്താദിനോട് ചായ വേണോ തന്നാലോ, പൈസ കൂടെ കൊടുക്കണോന്ന്. ഹോട്ടലിൽ കയറിയിട്ട് കാഷ്യറോട് പറഞ്ഞ് ചായ വേണോ, അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലം കാണിച്ചു തരണോന്ന്. അങ്ങനെ അയാൾ കൂട്ടിക്കൊണ്ടിട്ട് സ്ഥലത്തെത്തി. സപ്ലയർ വന്ന പറഞ്ഞ് ചായ വേണോ, അതിന്റെ അർത്ഥം അവിടെ അടുക്കളയിൽ പോയിട്ട് ചായ വേണോന്ന് പറയണോന്ന്. അയാൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ചായ വേണോ. അയാൾ അടുക്കളയിലുള്ള ആളോട് പറഞ്ഞ് ചായ വേണോന്ന്, അതിന്റെ അർത്ഥം ചായ ഉണ്ടാക്കണോന്നാ, ചായപ്പൊടി പഞ്ചസാരി ഒക്കെ എടുത്ത്. നിങ്ങൾ നോക്ക്, ഡ്രൈവറോട് പറഞ്ഞാൽ ചായ വേണോന്ന് തന്നെ അർത്ഥം ഹോട്ടലിലെത്തി നിർത്തണോ, ബി എസ് ഉസ്താരോട് പറഞ്ഞ അർത്ഥം പൈസ കൊടുക്കണോ, അതേസമയം കേശിയറോട് പറഞ്ഞ അർത്ഥം ഇരിക്കേണ്ട സ്ഥലം കാണിച്ചിരണോ, സപ്ലയറോട് പറഞ്ഞ അർത്ഥം അവിടെ പോയി പറയണോ, അയാൾ പോയിട്ട് മറ്റയാൾ പറഞ്ഞാലർത്ഥം അയാളെടുത്ത അർത്ഥം ചായപ്പൊടിയും പഞ്ചസാരയും തിളക്കുന്ന വെള്ളവും പാലൊക്കെ ഇട്ടിട്ടുണ്ടാക്കണോ അല്ലേ. അള്ളാഹനോട് ചായ വേണോന്ന് പറഞ്ഞാലോ, ഇതൊന്നുമല്ല, ചായ നമുക്ക് കുടിക്കാൻ വേണ്ടി അള്ള പടച്ചു തരണം, കുടിക്കാനുള്ള കഴിവും പഠിച്ചു തരണം, അതിനുള്ള എല്ലാം അള്ള പടച്ചു തരണോ. അപ്പൊ ഒരേ വാചകം തന്നെ പലരോടും പറയുമ്പം പല അർത്ഥം ഇത് മനസ്സിലാകുന്നതാണ് സുന്നി എഴുതുന്നത്. നേരത്തെ മനസ്സിലാകാത്തവനാണ് സുന്നില്ലാത്ത. ഞാൻ ഒരു ചെറിയൊരു സാമ്പിൾ പറഞ്ഞു. ഉദാഹരണത്തിന് ഇങ്ങനെ കാറിൽ പോകുമ്പോ എന്റെ കൂടെ ഒരു മുലയാറുണ്ട്, നെയ്മിന്നെ മുല നെയ്മി നെയ്മി. അയാളോട് അതിന്റെ പെട്ടിന്റെ ഉള്ളിലിട്ട് ഒരു അൽമന. അപ്പോ നിങ്ങൾ ഏതായാലും ഉറപ്പിച്ചു ഉത്തരുന്നില്ല, അതുകൊണ്ട് ഒരു വിഷയം തരാൻ വെച്ചിട്ടാണ്. ഇനി ഒന്നും കൂടി പറയാൻ, ഒരാൾ കാറിൽ ഇങ്ങനെ പോകുമ്പോ ഡ്രൈവറോട് പറഞ്ഞ് എടാ നിർത്തടാ കാറ്, ഞാൻ പള്ളി കയറി മൂത്രം കേട്ടെ. സുന്നികളാണേ പറയൂ, അയാൾ ഈ ആചാര്യ പള്ളി കയറി മൂത്രം നോക്കൂല, അയാളെ പറഞ്ഞതിന്റെ അർത്ഥം പള്ളിയുടെ തൊട്ടടുത്തുള്ള മൂത്രപ്പുര കയറി മൂത്രം കേട്ടേനാ. അത് ചുരുക്കി പറഞ്ഞ പള്ളി കയറി മൂത്രം കേട്ടേ. അതേസമയത്ത് സുന്നികൾ കാഫറാന്ന് പറഞ്ഞു വിചാരിക്കുന്നു, പറയും ഏ അയാൾ കാഫറാണ് പള്ളി കയറി മൂത്രം കിട്ടേ എന്ന് പറഞ്ഞില്ലേ.
പക്ഷെ അയാൾ പള്ളി കയറി മുദ്രയുടെ ചുരുക്കി പറഞ്ഞതാ. അതിന്റെ അർത്ഥം പള്ളി കയറി മുദ്ര കേട്ടേനല്ല, പള്ളിയുടെ തൊട്ടടുത്തുള്ള മൂത്രപ്പുര കയറി മുദ്ര കേട്ടെ. ഏതുപോലെ സൈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്നു, സൈദ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമീപത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്ന ഉമ്മീ മാസത്തിൽ നബി എന്റെ ഉമ്മ മരണപ്പെട്ടുവരിക്കുന്നു, കൊടു എന്റെ ഉമ്മ മരണപ്പെട്ടുവരിക്കുന്നു, ഫയ്യു സദഖത്തി അഫ്ദൽ യാ റസൂലല്ലാ, ഉമ്മാന്റെ പേരിൽ കൊടുക്കാൻ ഏറ്റവും നല്ല സദഖ ഏതാ നബിയെ. സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, നമ്മളിപ്പോ മരണപ്പെട്ടു പോയ മഹാന്മാരുടെ പേരിൽ ഇവിടെ ധർമ്മം ചെയ്യാണ്. ഇപ്പൊ മരിച്ചുപോയവരുടെ പേരിൽ കൊടുത്താൽ പറ്റുമോ കൊടുത്താൽ പറ്റൂലേ, അങ്ങനെ ഒരു തർക്കം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തില്ല. സഹദ് റളിയല്ലാഹു അൻഹു സംശയം തന്നെ ഇല്ല. ഒരാളൊരു സംശയം ചോദിച്ചിരുന്നു, ഇന്നവും ഈ തിരത്തത്തിന് സുഹായ റസൂലുള്ളാ എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചു പോയതാണ്, ഉമ്മാക്ക് എന്തെങ്കിലും സദഖ വസിയ്യത്ത് ചെയ്യാൻ സമയം കിട്ടിയെങ്കിൽ ഉമ്മ അത് പറയുമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉമ്മാന്റെ പേരിൽ ഞാൻ കൊടുത്താൽ ഉമ്മാക്ക് പ്രതിഫലം കിട്ടുമോ നബിയേ? പാലന അന്യവിധങ്ങൾ പറഞ്ഞു, അതെ കിട്ടും. അത് ബുഖാരിയിലെ ഹദീസാണ്. അതുകൊണ്ട് സഹാബത്തിന് സംശയമില്ല, മരിച്ചവരുടെ പേര് കൊടുത്താൽ കിട്ടും സംശയമില്ല. സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അയ്യു സദഖത്തി അഫ്ളു യാ റസൂലല്ലാ, എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി, ഉമ്മാന്റെ പേരിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സദഖ ഏതാണ് നബിയേ? നബി ഞങ്ങൾ പറഞ്ഞു, പാല അൽമാഉ, വെള്ളമാണ്, വെള്ളമാണ്, വെള്ളം വളരെ അമൂല്യമാണ്, വെള്ളം നശിപ്പിക്കാൻ പാടില്ല, വെള്ളം വളരെ ബഹുമാനമുള്ളതാണ്. ഞാൻ ഇപ്പോൾ പോയ സ്ഥലത്ത് ഒരു മണിക്കൂറിലധികം വെള്ളത്തെ കുറിച്ച് വേറെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനത് പറയുന്നില്ല, സമയമില്ല. സുഹൃത്തുക്കളെ, വെള്ളം വളരെ അമൂല്യമാണ്. നബി തങ്ങൾ പറഞ്ഞു, കാല അൽമാഉ, ഏറ്റവും നല്ല സദഖ ചെയ്യാൻ പറ്റുന്ന സാധനം വെള്ളമാണ്. فحفر بئرا سعد رضي الله عنه കിണർ ഒഴിച്ചു എന്ന് പറഞ്ഞു. ആദാരി ഉമ്മ സഅദ്, ഇത് സഅദിന്റെ ഉമ്മാക്കാണ്. മരിച്ചുപോയ ഉമ്മാക്കെന്തിനാ കിണർ, ഇത് സഅദിന്റെ ഉമ്മാക്കാണ് എന്നാ പറഞ്ഞു. അതിന്റെ അർത്ഥം എന്നാ? ഉമ്മാന്റെ പേരിൽ സദഖയാണ് എന്നാ. ഉമ്മാന്റെ പേരിൽ മറ്റുള്ള ജനങ്ങൾക്കൊക്കെ കുടിക്കാൻ സദഖയാണ് എന്നാ. അതിന് വളരെ ചുരുക്കി പറഞ്ഞാണ് ഇത് ഉമ്മാക്കാണ്. ഈ കോഴി ബദിരീങ്ങക്കാണ്, ബദിരീങ്ങളുടെ കോഴിയർച്ചുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ബദിരീങ്ങൾ പേരിൽ സദഖയാണ്. അതിന്റെ സയ്യിദ് അള്ളാഹു പറഞ്ഞത്, സയ്യിദ് അള്ളാഹു സാഹബത്ത് മുഴുവൻ സുന്നികളാണ്, അതാലി ഉമ്മി സയ്യിദ്, സയ്യിദിന്റെ ഉമ്മാക്കാണ്. അത് ഹദീസിന്റെ കിതാബിൽ കാണാം, അത് സാധാരണയാണ്, അത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇരിക്കട്ടെ, ഒരു ചെരുപ്പ് വേണം, ഒരു ചെരുപ്പ് കൊണ്ടുവരണമെന്നിപ്പോ രണ്ട് ചെരുപ്പാ കൊണ്ടുവന്നത്, ഒരു ചെരുപ്പ് കൊണ്ടുവരണമെന്നിപ്പോ രണ്ട് ചെരുപ്പാ കൊണ്ടുവന്നു. ഓ സുഹൃത്തുക്കളെ, അപ്പൊ 1000 ഉറുപ്പികയിൽ നിന്ന് 600 ഉറുപ്പിക കൊടുത്തിട്ട് ഒരു ചെരുപ്പ് വാങ്ങിയപ്പോ ഉറുപ്പിക 400 ആയിപ്പോയി. എന്തേ നിങ്ങളൊക്കെ അങ്ങോട്ട് തിരിഞ്ഞോട്ട്, എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞോട്ട്. സുബ്ഹാനല്ലാഹ്, ഞാനിപ്പോ അടുത്ത് ജിദ്ദയിൽ അങ്ങനെ എന്നിട്ട് ചോദ്യം ചോദിക്കാൻ പറ്റും. ഒരു പുത്തനാശയക്കാരനെ ഇടവണ്ണ മുജാഹിദിന്റെ സ്ഥാപനത്തിന്റെ നേരെ മുന്നിൽ താമസിക്കുന്നതിനോ ബാപ്പയും ഉമ്മയും കുടുംബം തീർത്തും മുജാഹിദ്. സംശയം ചോദിക്കാനായിട്ട് വന്നതാ. ഞാൻ ചോദിച്ചു, മോനെ സംശയം ചോദിക്കാവട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, നീ പാത്രം തുറന്നിട്ടോ പിടിച്ചോ കമ്മിറ്റിട്ടോ പിടിച്ചോ? പാത്രം കുമ്പി ഞങ്ങളാണ്ട് പയ്യെ വെച്ച് കുമ്പിടിച്ച് പിടിക്കാം. അതെ, അപ്പൊ പാത്രം കമ്മിറ്റി പിടിച്ചതോ അല്ല തുറന്ന് പിടിച്ചതോ? അഭിമു പറഞ്ഞു, എന്താ ഞാൻ കമിഴ്ത്തി പിടിച്ചോ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനാവില്ല. പാത്രം തുറന്നു പിടിച്ചാലേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. വെറുതെ എന്റെ നേരം പോക്കണ്ടല്ലോ, തുറന്നു പിടിക്കോ പറഞ്ഞാ. പറഞ്ഞ അപ്പോൾ മനസ്സിലായി, പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കാണോ എന്നാ ചോദിച്ചു. അല്ലെ വെറുതെ നമ്മളെ നേരം പോകണം. സംശയം ചോദിച്ചു, 10 മണി മുതൽക്ക് രാത്രി 2 മണി വരെ ചോദിച്ചു. രാത്രി എല്ലാം പറഞ്ഞു, പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് എല്ലാം പൊരുത്തപ്പെടണം, ഞാൻ സുന്നിയായിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, ഇപ്പൊ എന്റെ സീഡി പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ മനസ്സ് തുറന്നു വെക്കണം. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഭക്തിയോടെ നിൽക്കുന്ന ജനങ്ങൾക്ക് ഉത്ബോധനം ഫലം ചെയ്യും.
ويتجنبها الأشقى الذي يصل النار الكبرى നേരമറിച്ച് പരാജയപ്പെട്ടു പോകുന്ന ചിലരുണ്ട്. അവര് വലിയ തീയിൽ കടക്കുന്നവരാണ്, നരകത്തിൽ കടക്കുന്നവരാണ്. അവർക്ക് ഉത്ബോധനം ഫലം ചെയ്യൂല, അവർ ഉത്ബോധനം ഗ്രഹിക്കൂല, അവർ ചിന്തിക്കൂല. പടച്ചറബേ, ആ കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തരുത്. അല്ലാ സുഹൃത്തുക്കളെ, അപ്പൊ ശരിക്കും ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. 1000 റുപ്പികയിൽ നിന്ന് ഒരു ചെരുപ്പ് വാങ്ങാൻ 600 കൊടുത്താൽ പിന്നെ 400 ബാക്കിയുള്ളൂ. ഇൽമ് അങ്ങനെയല്ല. നിസ്കാരത്തിന്റെ പറന്ന് 14 പഠിച്ച ഒരു മുസ്ലിയാര് 14 പറന്നും വേറൊരുത്തിന് പഠിപ്പിച്ചു കൊടുത്താൽ അയാളെ ഇൽമിന് ഒരു കുറവും വരൂല. അതുപോലെ പഠിച്ച ഒരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ, എടുത്താൽ തീരാത്ത സാധനമാണ്, ഇൽമ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വർദ്ധിക്കുന്ന വസ്തുവാണ് ഇൽമ്. കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിനെ ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ നല്ല ഒരു സമയം, നല്ല മഴ പെയ്തിട്ട് ഭൂമിയിലൊക്കെ നല്ല മണ്ണൊക്കെ നനഞ്ഞ് വളമൊക്കെ ശരിക്ക് ചേർന്നൊരു സമയം. ആ സമയത്തല്ലേ തൈ കുഴിച്ചിട്ടുണ്ടത്? അപ്പോഴല്ലേ തെങ്ങിന്റെ തൈ കുഴിച്ചിട്ടുണ്ടത്? പഴയകാലത്ത് ഒരു തിരുവാതിര ഞാറ്റുവേക്കാണ് കുഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം നല്ല മഴയുള്ള സമയത്ത് അല്ലേ. ഇതുപോലെ ഞാൻ എന്റെ രക്ഷിതാക്കളോട് പറയുന്നു, നിങ്ങളെ കുട്ടികളൊക്കെ നാളെ SSLC പരീക്ഷയുടെ റിസൾട്ടും കാത്തിരിക്കുകയാണ്. SSLC പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളെ മക്കളെ നിങ്ങൾ ഇൽമ് പഠിപ്പിക്കണേ. അതേ ഈ സമയത്താണിത് പറയേണ്ടത്, നിങ്ങളെ മക്കളെ നിങ്ങൾ ഇൽമ് പഠിപ്പിക്കണം. നല്ല സൗകര്യങ്ങളുണ്ട്, പഴയ കാലം പോലെയല്ല. പണ്ട് കാലത്ത് രണ്ടും കൂടി ഒന്നായി പഠിക്കാൻ സൗകര്യമില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഖുർആൻ അതോടുകൂടി മനഃപ്പാഠമാക്കാൻ കേരളത്തിൽ സൗകര്യമില്ല. ഇന്ന് അൽഹംദുലില്ലാഹ് നമ്മുടെ സ്ഥാപനങ്ങളിൽ 6-7 ക്ലാസ് എത്തുമ്പോൾ അതേ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഖുർആൻ മനഃപ്പാഠമാക്കാനും സ്കൂളിൽ പഠിക്കാനും സംവിധാനമുണ്ട്. ഇക്കൊല്ലം എത്രയോ കുട്ടികളെ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന മക്കളെ ഞാൻ SSLC പരീക്ഷ എഴുതിച്ചിട്ടുണ്ട്. 6-7 ക്ലാസ്സിൽ കുട്ടികളെ ചേർത്തിട്ടുകതാ SSLC പഠിക്കുമ്പോഴേക്ക് ഖുർആൻ അവർക്ക് മനഃപ്പാഠമാക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ മുഹിമ്മാത്തിലും നമ്മുടെ ജാമിഅ ശൈദിയിലും നമ്മുടെ മർക്കസിലും നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെയുണ്ട്. അതുകൊണ്ട് മക്കളെ, രണ്ട് ഇൽമും ഒന്നായി പഠിക്കാനുള്ള സംവിധാനം ഇന്ന് ലോകത്തുണ്ട്. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഖുർആൻ പഠിപ്പിക്കണം. ഞാൻ ഒന്നുകൂടി പറയുന്നു, SSLC കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു ഭാഗത്ത് ഡിഗ്രി എടുക്കുമ്പോ PG എടുക്കുമ്പോ ശരിക്കും മതപരമായി മുഖ്തസറും മുതവ്വലും ബിരുദമെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഞാൻ പറയട്ടെ, മഞ്ഞനാടി ഉസ്താദിന്റെ മകൻ സിറാജുള്ള ദേവ കോളേജിൽ പഠിക്കുന്നുണ്ട്, ഡിഗ്രി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബുഖാരിയും മറ്റും ഓതാൻ നോക്കുകയാണ്. ഡിഗ്രി എടുത്തിട്ട് ബുഖാരി ഓതുകയാണ്, ഒരേ സമയത്ത് രണ്ടും പഠിക്കുകയാണ്. അതുപോലെ ഡിഗ്രി കഴിഞ്ഞ് PG എടുത്ത കുട്ടികൾ, അവരിപ്പോൾ മർക്കസിൽ ഞാൻ തന്നെ ബിരുദത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അവർ PG എടുത്തവരാണ്, ഇംഗ്ലീഷിൽ MA എടുത്തവരാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾക്ക് രണ്ടും പഠിപ്പിക്കാനുള്ള സംവിധാനം ഇന്ന് നമ്മുടെ ദീനീ സ്ഥാപനങ്ങളിലുണ്ട്. അതുകൊണ്ട് SSLC കഴിഞ്ഞ മക്കളെ, നിങ്ങൾ ദീനിയായ ഇൽമും കൂടി പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിന അദാബന്നാർ, ഞങ്ങൾക്ക് ദുനിയാവിലും ഖൈറ് തരണം ആഖിറത്തിലും ഖൈറ് തരണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അല്ലാഹു നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ നിങ്ങൾ തന്നെ നിമിത്തമായി പ്രവർത്തിക്കലാണ്. ഇൽമു എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംഗതിയാണ്. അത് ഞാൻ പറയേണ്ടതുണ്ടോ? ഏത് ബുദ്ധിയുള്ളവനും അറിഞ്ഞുകൂടെ. നാദാപുരത്ത് പള്ളിയുടെ മുൻഭാഗത്ത് എന്റെ ബാപ്പ കിടക്കുന്നുണ്ട്. അതേ നാദാപുരം പള്ളിയുടെ മുൻഭാഗത്തെ കബ്രിസ്ഥാനിൽ എന്റെ ഉമ്മയും കിടക്കുന്നുണ്ട്. പക്ഷേ ഈ പാതിരാ സമയത്ത് ഞാൻ ഈ സിറിയയിൽ ഈ ഇവിടെ കിടക്കുന്ന മഹാന്മാരെ സമീപത്ത് വന്ന് നിങ്ങളോട്
അവനോടൊരു എൽബ് പറഞ്ഞാൽ നാദാപുരത്തിന്റെ വാപ്പയും ഉമ്മയും കിടക്കുന്നുവെങ്കിൽ കബറിൽ അവർക്ക് അതിന്റെ ഫലം കിട്ടുന്നുണ്ട്. ഞാനൊരു എൽബ് പറഞ്ഞിട്ട് അതനുസരിച്ചൊരു മനുഷ്യൻ പ്രവർത്തിച്ചാൽ അതിന്റെ ഫലവും എന്റെ ഉമ്മ ബാപ്പമാർക്കുണ്ട്, എന്റെ ഉസ്താദുമാർക്കുണ്ട്, എൽമു പഠിക്കുമ്പോൾ എന്നെ സഹായിച്ചവർക്കുണ്ട്. കാരണം നിമിത്തമായവർക്കൊക്കെയും പ്രതിഫലം റബ്ബ് പല നിനക്കും കൊടുക്കുന്നുണ്ട്. സംശയമില്ല. നിങ്ങളെ മക്കളെ നിങ്ങൾ ആലിമീങ്ങളാക്കൂമിനികളെ, ഞാനൊരു ആലിമല്ല, ഞാനൊരു മുത്തഹല്ലിമാണ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ മുത്തഹല്ലിമീങ്ങളാക്കൂ, എന്നിട്ട് അവരൊരു ആലിമാകട്ടെ, അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ, ചെറിയ ഭാഗ്യമല്ല. പടച്ചറബേ, ഞങ്ങളെ മരിച്ചുപോയ ഉമ്മ ബാപ്പമാരെ കബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. എന്റെ ബാപ്പ ഒരു പണ്ഡിതനല്ല, എന്റെ ഉമ്മ ഒരു പണ്ഡിതയല്ല, അവര് സാധാരണക്കാരാണ്. എന്റെ ഉമ്മ ബിസിനസ്സുകാർ, എന്റെ ബാപ്പ ബിസിനസ്സുകാരനാണ്. എന്റെ ഉമ്മ വലിയ പറമ്പിൽ കൃഷി ചെയ്തിട്ടുള്ള ആളാണ്. അതേ ഉമ്മാക്ക് പേരെഴുതാൻ തന്നെ കൃഷിയെന്നോ സ്വസ്ഥമെന്നോ ആണ് സാധാരണ ജോലി എഴുതാറുള്ളത്. ഉമ്മ താമസിച്ച ഉമ്മാന്റെ സ്വന്തം പറമ്പ് തന്നെ 2 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. എന്റെ ബാപ്പയും കൃഷിയും ഇഷ്ടപ്പെടുകയും ചെയ്ത ആളാണ്. എന്റെ കുടുംബമൊക്കെയും അങ്ങനെ തന്നെയാണ്. എന്റെ അമ്മോശൻ ഇന്നും ചായപ്പൊടി കച്ചവടമാണ്. എന്റെ ജ്യേഷ്ഠൻ ഇന്നും കത്തേരിയ കച്ചവടക്കാരനാണ്. അനുജൻ ഇപ്പോഴും പൂൾബാറിലെ കച്ചവടമാണ്. പക്ഷേ എന്റെ ബാപ്പക്ക് എന്നെ ദെറുസിൽ പറഞ്ഞേക്കണമെന്ന് തോന്നി. അത് അള്ളാഹു എനിക്ക് ചെയ്തൊരു നിയമത്താണ്. അതിന്റെ പേരിൽ ബാപ്പ എന്നെ ദെറുസിൽ പറഞ്ഞയച്ച് ദെറുസിൽ പോയതിനാൽ പണ്ഡിതന്മാരെ കൂടെ ഇരിക്കാൻ എനിക്കുള്ള അവസരം തന്നു, സയ്യിദന്മാരെ കൂടെ ഇരിക്കാൻ എനിക്ക് അവസരം തന്നു. ഈ പാതിരാസമയത്ത് ഈ മഹാന്മാരെ ഹദറത്തിൽ നിന്ന് കബറിൽ കിടക്കുന്ന എന്റെ ബാപ്പയുടെയും ഉമ്മയുടെയും കബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോ എന്റെ സദസ്സിലുള്ള എത്രയോ അല്ലിമീകളും അല്ലിമീകളും മോമിനീകളും മോമിനാത്തുകളും ആമീൻ പറഞ്ഞു. ഇതെന്റെ ബാപ്പ എന്നെ ദർശിലേച്ചതിന്റെ പേരിലല്ലേ. നിങ്ങൾ സമ്പാദിക്കൂ മുത്തല്ലിമീങ്ങളെ, നിങ്ങൾ സമ്പാദിക്കൂ മക്കളെ അലിമീങ്ങളാക്കി, നിങ്ങൾ സമ്പാദിക്കൂ കാരണവന്മാരെ. നാളെ SSLC റിസൾട്ട് വന്നാൽ നിങ്ങളെ മക്കളെ നിങ്ങളെ എൽപ് പഠിക്കാനേക്കൂ. എൽമില്ലെങ്കിലും പഴച്ചു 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 എൽമ ഉണ്ടായാലും കിബിറുണ്ടായാ പഴച്ചു പഴച്ചു കിബിറുണ്ടായി. ഇബിലീസിന് ഇൽമുണ്ടായി, പക്ഷേ കിബറും കൂടി ഉണ്ടായി. അപ്പൊ ഇബിലീസ് പഴിച്ചു പഴിച്ചു അസൂയുണ്ടായാലും പഴിച്ചു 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 അസൂയുണ്ടായാ പഴിച്ചു പഴിച്ചു കിബറുണ്ടായാ പഴിച്ചു പഴിച്ചു ലോകത്താദ്യമായി ഉണ്ടായ കൊല അസൂയാണ്. ഹാബീലിനെ കൊന്നു, ഖുർആൻ എടുത്തു പറഞ്ഞു. എന്തിനു കൊന്നു? ഒരേ ബാപ്പന്റെ മക്കളും. പക്ഷേ ആ ബാപ്പന്റെ മക്കൾ പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം ഹാബീൽ അസൂയ വെച്ചു. ഹാബീലിനോട് പറഞ്ഞിരാഹുദനൊക്കെ നിന്നെ കൊന്നു കളയുമടാ. ഖുർആനാ. ഹാബീൽ എന്ത് തെറ്റിയതു? ഒരു തെറ്റു ചെയ്തില്ല. ഹാബീലിന്റെ ഭാര്യക്ക് കൂടുതൽ ഭംഗി, അത് മറ്റേക്ക് പിടിക്കുന്നില്ല. അതാ പ്രശ്നം, അതാ പ്രശ്നം. അത് മറ്റേക്ക് പിടിക്കില്ല, അതാ പ്രശ്നം. ഇപ്പോഴും ഇല്ലേ നല്ല മുണ്ടുകുപ്പായിരുന്നവരോട് ദേഷ്യം പിടിക്കുന്നവര്, സുബ്ഹാനത നല്ല പരണ്ടാക്കുന്നതിന് കുറി പിടിക്കുന്നവര്, നല്ല വണ്ടി പോകുമ്പോൾ ദേഷ്യം പിടിക്കുന്നവര്, അതേ അതൊക്കെ ഇതാ വിഷയം. ഹാബീലിന്റെ ഭാര്യയുടെ ഭംഗി, അതിന് കാബീലിന് ദേഷ്യം പിടിച്ചു. കാബീലും ഹാബീലും കുർബാന നടത്തി. ഹാബീലിന്റെ കുർബാൻ അല്ലാ സ്വീകരിച്ചില്ല. വലം യതഖബ്ബൽ മിനല്ലാഹാർ, അല്ലാ പറയാണ് അവന്റെ സ്വീകരിച്ചില്ല. അപ്പൊ കാബീൽ ദേഷ്യം പിടിച്ചു. എന്തേ എന്റെ സ്വീകരിക്കാൻ, എന്റെ മാത്രം അല്ലാ സ്വീകരിക്കാൻ. പടച്ചവനെ അസൂയ കൂടിയിരിക്കുകയാണ്. അപ്പൊ ഹാബീലിന്റെ മറുപടി, ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മനസ്സ് നല്ല തഖ്വയുള്ള ആളുകളിൽ നിന്നെ അല്ലാ കബൂൽ ചെയ്യൂ. ഞാനിവിടെ കുറെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അത് അല്ലാ കബൂൽ ചെയ്യണമെങ്കിൽ എന്റെ മനസ്സ് നന്നാകണം. അസൂയയും അതുപോലെ കിബറുമുണ്ടെങ്കിൽ, വിദ്വേഷമുണ്ടെങ്കിൽ, എന്റെ മനസ്സ് ചീത്തയാണെങ്കിൽ എന്റെ റബ്ബ് സ്വീകരിക്കൂല. പടച്ച റബ്ബേ, ഞങ്ങളെല്ലാവരും മനസ്സു നീ നന്നാക്കി തരണേ അല്ലാ. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ,
ഭക്തിയില്ലാത്തവരിൽ നല്ല സ്വീകരിക്കൂല. അപ്പോഴാണ് പാപിയിൽ പറയുന്നില്ല, അബ്ദുൽ എന്നൊക്കെ നിന്നെ ഞാൻ കൊന്നുകളയും, പടച്ചോ നിന്റെ പക്ഷത്താല്ലേ നിന്നെ ഞാൻ കൊന്നുകളയും. അങ്ങനെയാണ് അസൂയക്കാരുടെ സ്വഭാവം. പടച്ചവൻ നിയമത്തിമ ദേഷ്യം കൂടലാണ്. അങ്ങനെയാണ് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഭീഷണിപ്പെടുത്തുക എന്നത് തെമ്മാടികളുടെ സ്വഭാവമാണ്, റൌഡികളുടെ സ്വഭാവമാണ്. ആ റൌഡി സ്വഭാവം പാപിയിൽ കാണിക്കുകയാണ്, നിന്നെ ഞാൻ കൊന്നുകളയുമെടാ. ഹാബീലിന്റെ മറുപടിയോ, ഹാബീലിന് പകരം കൊല്ലൂ എന്നല്ല പറയുന്നത്, നീ എന്നെ കൊല്ലാൻ കൈ നീട്ടിയാലും ഞാൻ നിന്നെ കൊല്ലാൻ അങ്ങോട്ട് കൈ നീട്ടൂല. ഇനി ഉരീദു അൻ തബൂഅ ബിഇസ്മി വഇസ്മിക, എന്റെ തെറ്റും നിന്റെ തെറ്റും പേരി നീ അങ്ങ് പോയിക്കോ. എന്നെ കൊന്ന തെറ്റും കൂടി നിനക്കുണ്ടാകുമെന്നല്ലാതെ എനിക്കല്ല നിശ്ചയിച്ച സമയത്ത് ഞാനങ്ങ് മരിക്കും, അത് നിന്റെ കൈ കൊണ്ടാണെങ്കിൽ ഷഹീദിന്റെ കൂലി കിട്ടും എന്നല്ലാതെ എനിക്കിവിടെ ഒന്നും വരാനില്ല. ആയുസ് ഒരാളതും ചുരുങ്ങി പോവില്ല, ഒരാളതും നീളുകയുമില്ല. അതുകൊണ്ട് അള്ളാന്റെ മേലെ തവക്കുലാക്കി എനിക്ക് ഭയപ്പെടേണ്ടതില്ല. അതേസമയത്ത് നീ നിന്റെ തെറ്റും എന്റെ തെറ്റും എന്നെ കൊന്ന തെറ്റും കൊണ്ട് നീ അള്ളാനെ സമീപിക്കേണ്ടി വരുമെന്നല്ലാതെ നീ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയതുപോലെ നീ കൈനീട്ടിയാ ഞാൻ കൈനീട്ടൂല. ഓ സുഹൃത്തുക്കളെ, ആ ബീരിന്റെ മറുപടിയാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ ഖാബീല് പരാജയപ്പെട്ടുപോയി, കാരണം അവനേറ്റവും വലിയ അസൂയക്കാരനാണ്. അപ്പൊ അസൂയ ഉണ്ടെങ്കിൽ ആദൻ നബിന്റെ മോനായിട്ടും കാര്യമില്ല. അസൂയ ഉണ്ടെങ്കിൽ മനുഷ്യൻ ചീത്തയായിപ്പോയി. ഇതുപോലെ അഹങ്കാരമുണ്ടെങ്കിൽ എത്ര വലിയ വിവരമുണ്ടായിട്ടും കാര്യമില്ല, ചീത്തയായിപ്പോയി. വിനയത്തോടെ മനുഷ്യൻ ജീവിക്കണം, താഴ്മയോടെ മനുഷ്യൻ ജീവിക്കണം, ആരോടും അസൂയയില്ലാതെ ജീവിക്കണം, അഹങ്കാരമില്ലാതെ ജീവിക്കണം. അവൻ അള്ളാഹുവിന്റെ അടിമയാണെന്ന ബോധത്തോടെ ഉടമസ്ഥനായ റബ്ബിന് മാത്രമേ അധികാരമുള്ളൂ. അവൻ കൊടുക്കുന്നതേ കിട്ടുകയുള്ളൂ, അവൻ നൽകുന്നതേ ലഭിക്കുകയുള്ളൂ, അവൻ തീരുമാനിച്ചതേ നടക്കുകയുള്ളൂ. ഈ സമയത്ത് ഇവിടെ പ്രസംഗിക്കാൻ അള്ളാന്റെ തീരുമാനമാണ്, അത് അള്ളാഹു തആല നടപ്പാക്കുകയാണ്. അതേസമയത്ത് അതേ അള്ളാഹു തീരുമാനിക്കാത്തതൊന്നും ഇവിടെ നടക്കൂല. ഇതുറപ്പിച്ച് റബ്ബിലേക്ക് കൽബ് തിരിഞ്ഞ് ജീവിക്കാൻ കഴിയണം. വലിയൊരു ആന, വലിയൊരു ആന, അതിന് രണ്ട് വലിയ കൊമ്പും. നേഴ്സറി പഠിക്കുന്ന കുട്ടികൾ പോയിട്ട് കൊമ്പ് ഇങ്ങനെ തടയിക്കൊടുത്തി, ഒരു നീന്തർപ്പഴെടുത്തിട്ട് മാനന്റെ വായിരിക്കും കഴിച്ചു കൊടുക്കും. ഈ കുട്ടി തന്നെ അങ്ങനെ പോവും, അങ്ങനത്തെ വായ ഇങ്ങനെ നീന്തർപ്പഴ വെച്ചു കൊടുക്കും. ഒരു പ്രശ്നം, ഈ ആനനെ ഒരു ദിനേശ് കുടി പോലത്തെ ഒരാൾ ഭീഷണി പിടിച്ചെടാ, ഒരു ചവിട്ട് കയറും. പാപ്പാനെ ഇവിടെ എന്താ പറയാന്നറിയില്ല, പാപ്പാനെ എന്താണ് മൊയ്ത്തീനാറ്റാണ് കർണാടക, ഇവിടെ എന്താ പറയാ, പാപ്പാന് മനേന പാപ്പാനെ പാപ്പാൻ. അപ്പോ ഈ പാപ്പാൻ ദിനേശ് കുടി പോലത്തെ പാപ്പാനെ വലിയ ആനനെ ഭീഷണി പിടിച്ചു, ഒരു ചവിട്ട് തരും ആന പേടിച്ചു. ഇവൻ ചവിട്ടിട്ട് ആനക്കെന്ത് വരാന, പക്ഷേ ആന എന്തേ കാരണം, അള്ളാഹു തആല ആനയെ അധീനപ്പെടുത്തി തന്നു. അപ്പോൾ ആന അധീനപ്പെട്ടു. എന്നാൽ ഏത് പാർട്ടിക്കാരനാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, പ്രതിപക്ഷ നേതാവാകട്ടെ, വേണ്ട ഡി ജി പിയോ ആഭ്യന്തരമന്ത്രിയോ ആകട്ടെ, ചോദിക്കട്ടെ, ഒരു പുഴുത്തേളിന്റെ ബാല് പിടിക്കാൻ ധൈര്യമുണ്ടോ, ഒരു തേളിന്റെ ബാലുമ്മൽ കൈവെക്കാൻ ധൈര്യമുണ്ടോ, കരികണ്ണീന്റെ തലയിൽ കൈവെക്കാൻ ധൈര്യമുണ്ടോ, പാമ്പിന്റെ കുട്ടിന്റെ തലേമ കൈവെക്കാൻ ധൈര്യമുണ്ടോ, ആനന്റെ കൊമ്പ് തടകുന്നവനല്ലേ നീ, പക്ഷേ ഈ പുഴുത്തേളിനെ അല്ല നിനക്ക് അധീനപ്പെടുത്തി തന്നിട്ടില്ല, അതുകൊണ്ട് അതിനെ പിടിക്കാൻ ധൈര്യമില്ല.
അല്ലാഹു തീരുമാനിച്ചത് അവൻ നടപ്പാക്കും, അവൻ തീരുമാനിച്ചത് കൊടുക്കും, അവന്റെ അധികാരം അവൻ ഇവിടെ നടപ്പാക്കും. ആ റബ്ബിനല്ലാതെ അധികാരമില്ല. ആ റബ്ബിലേക്ക് കൽബ് തിരിഞ്ഞ് ജീവിക്കണം. അതിനാണ് ഇൽമു കേട്ടോ. ആദന്നബി അലൈഹിസ്സലാമിന് സർവ വസ്തുക്കളുടെയും പേര് അതിന്റെ ഉപകാരം സർവഭാഷയിലും അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തു. അതെന്തിന് പഠിപ്പിച്ചു കൊടുത്തു? ആ വസ്തുക്കളെ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് വർദ്ധിക്കണം. സൃഷ്ടികളിലൂടെ സത്താവിനെ അറിയണം. സൃഷ്ടികളിലൂടെ സതാവിനെ അറിയണം. അതാണ് ശരിയായ ഇൽമ്. ആ ഇൽമ് പഠിപ്പിക്കുന്നത് നമ്മുടെ ദുരസുകളിലാണ്, നമ്മുടെ മദ്രസകളിലാണ്, നമ്മുടെ അതാ ശരിയായ കോളേജ് ദേവാ കോളേജുകളിലാണ് പഠിച്ചവനെ കുറിച്ചുള്ള അറിവ് നൽകുന്നത്. ആ അറിവിന്റെ ബഹുമാനം, അതുപോലെ അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള അറിവ്, അവന്റെ മലക്കുകളെ കുറിച്ചുള്ള അറിവ്, സ്വർഗം നരകം തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചുള്ള അറിവ്, ആ റബ്ബിനെങ്ങനെ ഇബാദത്തെടുക്കണം, എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പെടുക്കണം, എങ്ങനെ വുദുഎടുക്കണം, എങ്ങനെ അവന്റെ ഖുർആൻ ഓതണം, എങ്ങനെ അവന്റെ റസൂലിന്റെ ഹദീസ് പഠിക്കണം, അങ്ങനെ തുടങ്ങിയ അറിവ്, ആ അറിവാണ് നമുക്ക് റബ്ബിലേക്ക് അടുക്കാനുള്ള അറിവ്, ആ അറിവാണ് സ്വർഗത്തിലെത്താനുള്ള അറിവ്, ആ അറിവാണ് ഖബറിലും മഹ്ശറിലും രക്ഷപ്പെടാനുള്ള അറിവ്. ആ അറിവ് വർദ്ധിപ്പിക്കാൻ നമ്മളെ മക്കളെ ഇൽമ് പഠിക്കാൻ പറഞ്ഞേക്കണേ. മുഅ്മിനീങ്ങളെ, ഇല്ലെങ്കിലോ ഈമാൻ നഷ്ടപ്പെടുത്താൻ, ഈമാൻ നശിപ്പിക്കാൻ ഇവിടെ പലരും രംഗത്തുണ്ട്. പടത്ത റബ്ബ് അവരെ ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്ക് 1:30 ട്രെയിനിന് പോകണം. കുറഞ്ഞ സമയം ട്രെയിനിന് ഒരുപക്ഷെ ലൈറ്റ് ഉണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, അതിന് മുമ്പെങ്കിലും എത്തണം. അതുകൊണ്ട് ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. എല്ലാവരോടും പറയാനുള്ളത്, അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിൽ അർപ്പിക്കണം, അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിലേക്ക് മനസ്സ് തിരിയണം. ആ റബ്ബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സുബിഹിന്റെ സമയത്ത് കിടന്നുറങ്ങാൻ ധൈര്യം വരൂല. അവന്റെ ശരീരത്തോടവൻ സമരം ചെയ്യും. എന്തിനാണ് സമരം? സുബിഹിന്റെ സമയത്ത് ഉറങ്ങാതെ ശരീരത്തോട് സമരം ചെയ്യും. അങ്ങനെ അതാ അവൻ കൃത്യമായി സുബിഹിക്ക് എഴുന്നേൽക്കും. അവൻ അതാ കള്ള് കുടിക്കാൻ കൂട്ടാളികളെ വിളിക്കുമ്പോ, മോനെ കള്ള് കുടിച്ചാൽ അബൂജഹലിന്റെ ചലം കുടിക്കേണ്ടി വരും നരകത്തിൽ. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ സമയത്ത് കള്ളിനെതിരെ കൂട്ടാളികളോട് സമരം ചെയ്യും, തിന്മക്കെതിരെ സമരം ചെയ്യും. അതുപോലെ വ്യഭിചാരത്തിനൊരു പെണ്ണ് ക്ഷണിച്ചാൽ അവനതാ ശരീരത്തോട് സമരം ചെയ്യും. കാരണം പടച്ചറപ്പിന്റെ കോടതിയിൽ വഷളായി പോകും. നരകത്തിൽ നിന്നതാ ശരീരത്ത് നിൽക്കുന്ന വല്ലാത്ത ചലം, അതിന്റെ ദുർഗന്ധം കൊണ്ട് നരകക്കാര് പോലും കാവല് ചോദിച്ചു പോയി. അത് വ്യഭിചാരികളായ സ്ത്രീ പുരുഷന്മാരുടെ ഗുഹ്യാവയവങ്ങൾ നൊലിക്കുന്ന ചലമാണ് കേട്ടോ. ഒരിക്കലും തന്നെ അവന്റെ ശരീരത്തിന്റെ തടീച്ചക്ക് വഴിപ്പെട്ട് വ്യഭിചാരത്തിലേക്ക് അവൻ നീങ്ങൂല. അന്യ സ്ത്രീയുടെ ടെലിഫോൺ നമ്പർ വാങ്ങി വിളിച്ചവന് ശല്യം ചെയ്യൂല. ഒരന്യ പുരുഷനും മിസ് കോള്, അതാ പെണ്ണ് അടിക്കൂല. അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ സ്നേഹിച്ച് സ്വന്തം ശരീരം തെറ്റിലേക്ക് പോകുന്നതിനെതിരെ ശരീരത്തോട് സമരം, ശൈത്താനിന് വഴിപ്പെടുന്നതിനെതിരെ ശൈത്താനോട്
ഒരു സമരം. ആ സമരമാണ് ശരിയായ മുസ്ലിമിന്റെ ജീവിതം. ഓ സുഹൃത്തുക്കളെ, ശരീരത്തോടുള്ള സമരം, ശൈത്താനോടുള്ള സമരം, രണ്ടേ രണ്ട് വിരോധികളെ നമുക്കുള്ളൂ. ഒന്ന് ശൈത്താനാണ്, അതേ മറ്റൊന്നോ മറ്റൊന്ന് നമ്മുടെ ശരീരമാണ്. എല്ലാവരും എഴുന്നേറ്റ് എന്ന് ചൊല്ലിക്കോ. മഹാനായ ഇമാം ബൂസരി തങ്ങളെ വാക്ക് മോനെ, രണ്ട് വിരോധികളാണ് നമുക്ക്. വണ്ടി ശ്രദ്ധിക്കണം, നോട്ടെ, വരളൊന്നും അടുത്ത് വരണം. താർപ്പായ കിട്ടും, ഒന്നിവിടെ ഒരു താർപ്പായ കിട്ടുന്നത് തിരിച്ചാ വലിയ ഉപകാരം. ഈ നൂല് പറയാ, നാളെ ശ്വാസം മുട്ടും, ഇല്ലേ പിന്നെ നിവൃത്തിയില്ലാനുള്ള പോലെ. സഹോദരന്മാരെ, മഹാനായ ഇമാം ഭൂസരി തങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളെ വിരോധികൾ ആരാണ്? നമ്മളെ വിരോധികൾ രണ്ടെണ്ണമാണ്. ഒന്ന് സ്വന്തം ശരീരമാണ്, സുബിഹിന്റെ സമയത്ത് എഴുന്നേൽക്കാൻ വിടാത്ത ശരീരം, കള്ളു കുടിക്കാൻ നമ്മളെ വിളിക്കുന്ന ശരീരം, അത് നമ്മളെ വിരോധിയാണ്. അതുപോലെ തന്നെ അതാ കിബറും അസൂയയും നമ്മളെ കൽവിൽ കൊണ്ടുവരുന്ന ശൈത്താൻ, ആ ശൈത്താൻ നമ്മളെ വിരോധിയാണ്. അത് രണ്ടിനുമെതിരെ സമരം, അതാണ് ആ സമരമാണ് ഒരു മുസ്ലിമിന്റെ ജീവിതം. ശൈത്താനിനെതിരെ, അതുപോലെ സ്വന്തം ശരീരത്തിനെതിരെയുള്ള സമരം. ആ സമര രംഗത്താണ് മഹാന്മാരായ ഔലിയാക്കൾ വിജയം നേടിയത്. അവരങ്ങനെയാണ് വലിയ സ്ഥാനത്തെത്തിയത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അരിബികൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, അവരവരുടെ ജീവിതം ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ചോദിച്ചു. അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത് കൊട്ടാരത്തിൽ വെച്ചാണ്. അര കൊട്ടാരം ഞാനാണ് നബി എന്ന് പറയുന്ന ഒരു കള്ള നബിയുടെ കൊട്ടാരമാണ്. അസ്വദുൽ അൻസി എന്ന വ്യാജനാണ്. വ്യാജ തരീഖത്തുകാരുള്ളതുപോലെ വ്യാജ നബിമാരുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വ്യാജ നബി, ആ വ്യാജ നബിയാണ് സുഹൃത്തുക്കളെ അസ്വദുൽ അൻസി. അവന്റെ കൊട്ടാരത്തിൽ നിന്ന് ചോദിക്കുകയാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി ിയോട്, അതേ അതശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ, മുഹമ്മദ് അല്ലാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങൾ ഉറക്കെ പറയുമോ? അതേ, ഞാനത് ഉറക്കെ പറയും. അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ. രണ്ടാമത് ചോദിച്ചു, ഞാനും അല്ലാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങളൊന്ന് ഉറക്കെ പറയുമോ? എനിക്കത് കേൾക്കാൻ പറ്റില്ല. നീ റസൂലാണ്, നീ റസൂലാണെന്ന് ഞാൻ അംഗീകരിക്കേ. എനിക്കത് കേൾക്കാൻ പറ്റില്ല. ആശയം വിട്ടുള്ളൊരു കളിയുണ്ട്. ഓ അബൂ മുസ്ലിമുൽ ഖൗലാനിയ സീലിടാൻ ആ ഓർഡർ. ഈ കുണ്ടാരം വന്നുപോയി, ഈ കുണ്ടാരം ആളിക്കത്തിപ്പോയി. അബൂ മുസ്ലിമുൽ ഖൗലാനിയെ പിടിച്ചുപോയി. ഈ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു പുഞ്ചിരിക്കുകയാണ്. എവിടേക്കായ എന്നറിയുന്ന തീയിലേക്കോ? തീക്ക് ഇവിടെ കഴിവുണ്ടോ? അള്ളാഹ്ക്കല്ലേ കഴിവുള്ളൂ. എന്നെ പൊള്ളിക്കാൻ അള്ളാഹ്ക്കല്ലാതെ തീക്ക് കഴിയുമോ? ഈവറും നിമിത്തം മാത്രമല്ലേ, എന്തിന് ഞാൻ ഭയപ്പെടണം? മഹാനായ അബൂ മുസ്ലിം ഖൗലാനി സഞ്ചരിക്കുന്നു, തീര് പോയി വീഴുന്നു. ഒരു രോമം കത്തിയില്ല, അതേ ഉടുത്ത തുണിയുടെ ഒരു ചെറിയ നൂല് കത്തിയില്ല. ആ തീയിന്റെ ഉള്ളിൽ നിന്ന് രണ്ടര കേട്ട് നിസ്കരിക്കുന്നു. ഇങ്ങനെ ഒരു ചാൻസ് പിന്നെ കിട്ടൂല. എന്റെ യജമാനനായ റബ്ബിന് ശുക്രിന് ശുക്രിന് രണ്ടര കേട്ട് നിസ്കരിക്കാൻ ഇനിയൊരു സമയം ഇതുപോലെ കിട്ടൂല. തീയിന്റെ ഉള്ളിൽ നിന്ന് രണ്ടര കേട്ട് നിസ്കരിച്ച് ആരോഗ്യത്തോടെ ഇറങ്ങി വരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂട്ടിക്കൊണ്ടുപോയി ഒരു സ്വീകരണം കൊടുക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുന്നു. അൽഹംദുലില്ലാഹില്ലദീ ലം യുബ്തിനീ ഹത്താ അറാ
من فعل به كما فعل بالخليل ابراهيم ابراهيم النبي عليه السلام സംഭവിച്ചതുപോലെ സംഭവിച്ച ഈ മഹാന് കാണാൻ ദീർഘായുസ് എന്ന പടച്ചവര് ഞാൻ സ്തുതി പറയുന്നു അൽഹംദുലില്ലാഹ് സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുന്നു കൊടുക്കുന്ന രാജാവൊന്നേ ഉള്ളൂ തടയുന്ന രാജാവൊന്നേ ഉള്ളൂ ആ രാജാവിനെ സ്നേഹിക്കാൻ വരൂ ആ രാജാവിനെ വഴിപ്പെടാൻ വരൂ ആ രാജാവിനെ അംഗീകരിക്കാൻ വരൂ ആ രാജാവിന് വേണ്ടി സൈഫാനിനോട് സമരം ചെയ്യാൻ വരൂ ആ രാജാവിന് വേണ്ടി സ്വന്തം ശരീരത്തോട് സമരം ചെയ്യാൻ വരൂ അല്ലാഹ് അവനിലേക്ക് മനസ്സ് തിരിയണം അതിനാണ് വാദ് من احسن قولا ممن دعا الى الله الله يليك ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാ അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ നാവിൽ അല്ല പൊരുത്തപ്പെടുന്നത് മാത്രം വിട്ടു തരുമാറാകട്ടെ നമ്മുടെ قلبിൽ അല്ലാഹു പൊരുത്തപ്പെടുന്നത് മാത്രം റബ്ബേ വിട്ടു തരണേ അല്ലാഹ് ഇവിടൊക്കെ സുന്നികൾ മാത്രമാണ് ഞാൻ ഒരുപാട് ചെറുപ്പക്കാരെ അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ നല്ല സന്തോഷം യുവാക്കൾ സുന്നത്തി ജമാഅത്തിന്റെ സജീവ പ്രവർത്തകരായ ഉറൂസിനു വേണ്ടി കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച് അണിനിരന്ന യുവാക്കൾ അല്ലാഹു എല്ലാവർക്കും ഖൈറായ ജീവിതം കൊടുക്കണേ അല്ലാഹ് ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയട്ടെ നിങ്ങൾ സുന്നത്തി ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം ഔലിയാക്കളെ സ്നേഹിക്കണം ഉറൂസുകളും നേർച്ചകളും പള്ളികളും മദ്രസകളും ഒക്കെ നിലനിർത്തണം നിങ്ങൾ അതിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം കാരണവന്മാരവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകണം ആലിബിയുള്ളവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകണം ഒരിക്കലും ഗൈബത്ത് പറയുന്ന കൂട്ടത്തിലോ ഫസാദ് പറയുന്ന കൂട്ടത്തിലോ ഔലിയാക്കളെ നിന്ദിക്കുന്നവരെ കൂട്ടത്തിലോ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയുന്ന കൂട്ടത്തിലോ സയ്യിദന്മാരെ നിന്ദിക്കുന്ന കൂട്ടത്തിലോ നമ്മൾ വിട്ട് നമ്മൾ ആഹ്റം നഷ്ടപ്പെടുത്തരുത് സുന്നത്തിയുമായി പിന്നെ ലക്കുല്ലകാന ഒറ്റ ഉദാഹരണം കാണിക്കാനാണ് ഞാനിത് കാർന്നു എടുപ്പിച്ചത് ഇതെന്താ സാധനോ മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ എപ്പോഴത് 2010 ജൂലൈ ഇതിലെന്താ പറയുന്നത് ഇതിൽ പറഞ്ഞു മൂസാ നബി കുറ്റം ചെയ്തു ആദൻ നബി കുറ്റം ചെയ്തു ഇങ്ങനെ കേട്ടൊക്കെ തോന്നി പൗലൈമാര് മാത്രം മാസൂമിങ്ങൾ അംബിയാക്കളൊക്കെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവസാനം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എഴുതിയൊരു വാക്ക് എന്റെ മുസ്ലിമീങ്ങളെ നിങ്ങൾ മുജാഹിദിലോ ജമാഅത്തുൽ ഇസ്ലാമിയിലോ തബ്ലീഗ് ജമാഅത്തിലോ അങ്ങനത്തെ ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട് നിങ്ങളെ ഇമാം പോയി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു സുബ്ഹാനല്ലാഹ് നമ്മളെ മുഗാമികളൊക്കെ സുന്നത്തി ജമാഅത്താണ് തബ്ലീഗ് ജമാഅത്തല്ല ഒരു 100 കൊല്ലം മുമ്പ് കാസർഗോഡ് ജില്ലയിൽ തബ്ലീഗ് ജമാഅത്തുണ്ടോ സുന്നത്തി ജമാഅത്തല്ലേ ഉള്ളൂ നമ്മളെ മുഗാമികളൊക്കെ സുന്നത്തി ജമാഅത്തല്ലേ ബാപ്പക്കിത്തങ്ങൾ സുന്നത്തി ജമാഅത്തല്ലേ അണക്കാട് തങ്ങൾ സുന്നത്തി ജമാഅത്തല്ലേ ഉള്ളാൾ തങ്ങൾ സുന്നത്തി ജമാഅത്തല്ലേ കണ്യത്തുസ്താദും ഈ കെ ഉസ്താദും ഒക്കെ ഉസ്താദും സുന്നത്തി ജമാഅത്തല്ലേ ഒതുബിത്തങ്ങളും വടകര മുഹമ്മദാജിത്തങ്ങളും മടവൂര് ചെയ്തും സുന്നത്തി ജമാഅത്തല്ലേ തബ്ലീഗ് ജമാഅത്തവിടെ നിങ്ങൾ നോക്ക് തലശ്ശേരി സ്റ്റേഡിയം പള്ളിയിൽ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ ജുമാബാത്തിലാക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാർ പച്ച മലയാളത്തിൽ കുത്തുബോധിയിട്ട് ലോകത്തേതെങ്കിലും ഒരു മുസ്ലിം 1200 കൊല്ലത്തിൽ ഒരു കറവിയല്ലാത്ത മാറ്റിയിൽ കുത്തുബോധിയിട്ടുണ്ടോ അത് മുജാഹിദിന്റെ ആശയമല്ലേ ഒരിക്കലും തബ്ലീഗ് ജമാഅത്താകണ്ട ഒരിക്കലും മുജാഹിദാകണ്ട ജമാഅത്ത് ഇസ്ലാമിയാകണ്ട ഇത് നിങ്ങൾ കണ്ടോ എന്താ റസൂലിനെ പറ്റി എഴുതുന്നത് അറബിയിൽ തന്നെ ഖുതുബ ഓതണം എന്ന് എഴുതി വെച്ച നബി ഇമാം റളിയല്ലാഹു പഴച്ചുപോയി എന്നല്ലേ തബ്ലീഗ് ജമാഅത്തുകാരന്റെ വാദം വസാലിമാമ് പഴച്ചൂതല്ലേ വാദം അതല്ലേ മുജാഹിദും ജമാഅത്തും വാദം എല്ലാ ഇമാമിങ്ങളും പഴച്ചൂതല്ലേ ഇതുപോലെ തന്നെ 2 ബാങ്കാണ് മക്കയിലും മദീനയിലും ജുമാഅത്ത് ആ 2 ബാങ്കിവിടെ നടപ്പാക്കിയത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ് സഹാബത്താണ് അത് ബുഖാരിയിലെ 916-ാം നമ്പർ ഹദീസാണ് സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞ സഹാബിയാണ്
ഹസനായ സായിബ് റളിയല്ലാഹു അൻഹുവാണ്. പക്ഷേ മുജാഹിദിന്റെ പള്ളിയിൽ ജുമാഅക്ക് ബാങ്ക് ഒന്നല്ലയോ? ജമാഅത്ത് ഇസ്ലാമിന്റെ പള്ളിയിൽ ഒന്നല്ലയോ? ചോദിക്കട്ടെ, സഹാബത്ത് പഴച്ചൂതല്ലേ ഇവരെ വാദം? എന്നാൽ അവിടുന്ന് പോയിട്ട് ഇപ്പോഴത്തെ വാദം എന്താണെന്നറിയോ? ഇപ്പോഴത്തെ വാദം നബിതങ്ങൾ പഴച്ചൂതാണ്, റസൂലുള്ള പഴച്ചൂതാണ്, ഇതേതീയത് ചൂതന്മാരല്ല, ചൂതന്മാരല്ല, ക്രിസ്ത്യാനികളല്ല, RSS-കാരനല്ല, യുക്തിവാദിയല്ല, കമ്മ്യൂണിസ്റ്റുകാരനല്ല, യുക്തിവാദിയായ കമ്മ്യൂണിസ്റ്റുകാരനോ അല്ലെങ്കിൽ നിരീശ്വരവാദിയായ ഒരു മുസ്ലിം സഹോദരനോ അല്ല. ഓ സുഹൃത്തേ, ഇതെഴുതിയതാരാണ്? നിങ്ങൾ ഓർമ്മിക്കണം, ഇതെഴുതിയത് മുജാഹിദാണ്. എന്താ എഴുതിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അല്ലാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പിഴച്ചു എന്നിട്ട് അല്ലാഹു ആക്ഷേപിച്ചു എന്നാണ് മുജാഹിദ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. ഈ കക്ഷികൾ ഈമാൻ കിട്ടി മരിക്കുവോ? എന്റെ ചെറുപ്പക്കാരെ അറിയാമെന്നാൽ ഇവരെ ഓർമ്മിച്ചോ? എനിക്ക് അല്ലാഹ് എത്ര കാലമാണ് ആയുസ് തന്നെ എന്ന് എനിക്കറിയില്ല. എന്നെ അല്ലാഹ് ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ഈമാൻ കിട്ടി മരിക്കണോ? സുന്നിയായേ പറ്റൂ. അല്ലാഹു സത്യം ചെയ്ത് പറയുന്നു, ഖുർആനാണ് നജിമിനെ തന്നെയാണ് സത്യം. അതിനൊരുപാട് തഫ്സീറുണ്ട്, ഇപ്പൊ കടക്കാൻ സമയമില്ല. അതിന്റെ ഒരു തഫ്സീർ ഇമാമിങ്ങൾ പറഞ്ഞു, ആകാശലോകം മുഴുക്കി പോയി, അതാ ഇസ്രായേൽ മിഹ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്ന നബിയെ കുറിച്ചാണ് നജിമെന്ന് പറഞ്ഞത്. അങ്ങനെ ആകാശലോകത്ത് നക്ഷത്രം കണക്കെ ഇറങ്ങി വന്ന നബിയെ തന്നെയാണ് സത്യം. കയറിപ്പോയിട്ട് പിന്നെ ഇറങ്ങി വന്നില്ലേ? ആ നബിയെ തന്നെയാണ് സത്യം. അതേ كما سار البدر في دارين لمي وبهت ترقى إلا أنه تمنزلة من قهبه القوسين إن لم تدرك ولم ترى به الإمام بوسري ورد برن ندل قرآن ساتيان ولقد رآه نزلة أخرى عند سدرة المنتهى عندها جنة المأوى إذ يغشى السدرة ما يغشى ما زاغ البصر وما طغى അങ്ങനെ ആകാശ ലോകങ്ങളൊക്കെ പോയി ചുറ്റിക്കറങ്ങി തിരിച്ചു വന്ന നബിയെ തന്നെയാണ് സത്യം. വന്നജിമീതാഹവ എന്നതിന്റെ ഒരു തഫ്സീറാണത്. മാവല്ല സാഹിബുക്കും നിങ്ങളെ സാഹിബ് മുഹമ്മദുർ റസൂലുള്ളാഹി ഒരിക്കലും ഒരിക്കലും പിഴച്ചിട്ടില്ല, പിഴവ് ചിന്തിച്ചിട്ടില്ല, അല്ല പറയുന്ന പിഴച്ചിട്ടില്ല, മുജാഹിദ് പറയുന്ന പിഴവ് സംഭവിച്ചിട്ട് അല്ലാഹ് ആക്ഷേപിച്ചിട്ടുണ്ട്. ഓ മുസ്ലിമേ, സുന്നത്ത് ജമാഅത്ത് വിട്ടാ ഈമാൻ കിട്ടി മരിക്കൂല, സൂർബാന കൊടിക്കീഴിലെത്തൂല, അവിടുത്തെ കയ്യിന്ന് വെള്ളം കിട്ടൂല, അവിടുത്തെ ശഫാഅത്ത് കിട്ടൂല. ويتجنبها الأسقى الذي يصل النار الكبرى തുറന്ന് വെച്ചോ മനസ്സ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മുന്നിൽ പാത്രം തുറന്നു വെച്ചോ കവീറ്റി പിടിച്ചാൽ വലിയ തീയിൽ കിടക്കുന്ന കക്ഷികൾക്ക് ഒരു വരവും ഫലം ചെയ്യൂല നബിയെ, ഉത്ബോധനം പലിക്കൂല നബിയെ. ആ തീ നരകാഗ്നിയാണ് കേട്ടോ, ഇവിടെയുള്ള തീന്റെ എഴുപതരട്ടി ചൂടുള്ള തീ കൊല്ലും. പിന്നെ സുന്നത്തെ മാറ്റല്ലാത്ത മുഴുവൻ നരകത്തിലാണെന്ന് ഹബീബായ നബി പറഞ്ഞില്ലേ? അതുകൊണ്ട് സുന്നത്തെ മാറ്റ മുറുകെ പിടിച്ച് അഞ്ചു നേരം കൃത്യമായി നിസ്കരിച്ച് അല്ലാഹുവിനെ തഖ്‌വ ചെയ്ത് ജീവിച്ച് മരിക്കണേ മുഅ്മിനീങ്ങളെ.
സുന്നികൾ തമ്മിൽ ഭിന്നിക്കരുത്, സുന്നി ആലിമീങ്ങളെ ചീത്ത പറയരുത്, സുന്നിയായ സയ്യിദന്മാരെ നിന്ദിക്കരുത്. നിങ്ങൾ ഐക്യത്തോടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഒരു മഹല്ലത്തിലും ഭിന്നിപ്പുണ്ടാക്കരുത്. ഭിന്നിക്കാൻ അല്ല നമ്മളോട് പറഞ്ഞിട്ടില്ല, ഒരാളെ ദീപത്തും പറയാൻ അല്ല അനുവദിച്ചിട്ടില്ല. ഒരൊറ്റ ദീപത്തിന് 30 വ്യഭിചാരത്തെക്കാൾ കടുപ്പമുള്ള തെറ്റാണെന്ന് ഹബീബായ നബിതങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഒരു സ്റ്റേജിലും ഒരു സദസ്സിലും ദീപത്ത് പറയാൻ പാടില്ല. പറയുന്ന സദസ്സിൽ പങ്കെടുക്കലും പറ്റ ഹറാം, പറയലും ഹറാം, കേൾക്കലും ഹറാം. അതുകൊണ്ട് ഒരു ദീപത്തിലും മുസ്ലിമീങ്ങളെ നമ്മളെ നാവ് ചെലവഴിക്കാതെ കഴിയും പോലെ നിക്കറ് ചൊല്ലിക്കോ, സലാത്ത് ചൊല്ലിക്കോ, ഖുർആൻ ഓതിക്കോ, ഇൽമ് പഠിച്ചോ. ഇന്നാണോ നാളെയാണോ എപ്പോഴാണ് എന്റെ മരണമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. യാത്രക്കൊരുങ്ങിക്കോ മുസ്ലിമേ, അത് അവസാനത്തെ യാത്രയാണ്, മടങ്ങി വരാത്ത യാത്രയാണ്, ചോദ്യം ചെയ്യപ്പെടുന്ന യാത്രയാണ്, യജമാനനും ഉയർപ്പിന്റെ മുമ്പിലെത്തുന്ന യാത്രയാണ്, അവൻ കൈക്കൂലി വാങ്ങുന്ന കോടതിയല്ല, വക്കീലിനെ വെച്ച് രക്ഷപ്പെടുന്ന കോടതിയല്ല, കളവ് പറഞ്ഞ് രക്ഷപ്പെടുന്ന കോടതിയല്ല, അറബിന്റെ കോടതിക്ക് വേണ്ടി ഒരുങ്ങി ജീവിച്ചോ. പടത്തറപ്പേ, അടിയങ്ങളായ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് തെറ്റുകുറ്റങ്ങൾ വന്നു അപ്പാക്കണേ റഹ്മാനെ, ഞങ്ങളെ നരകത്തിലിട്ടേക്കരുത് റഹ്മാനെ, ഞങ്ങളെ നീ കശക്കരുത് റഹ്മാനെ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വല്ല തെറ്റും സംഭവിച്ചെങ്കിൽ നീ മാപ്പാക്കണേ റഹ്മാനെ. നിന്റെ ദീനിന്റെ കാര്യം പറയുമ്പോ ഹക്കാണെന്ന് ബോധ്യപ്പെട്ടതേ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതേ വിമർശിച്ചിട്ടുള്ളൂ. അതേസമയം വ്യക്തി ജീവിതത്തിൽ ഞങ്ങൾ അമ്പിയാക്കളല്ല, പല തെറ്റുകുറ്റങ്ങളും ജീവിതത്തിൽ വന്നെങ്കിലും മാപ്പ് തരണേ. ഇവിടെ ഒരു ബക്കറ്റ് കൊണ്ട് വന്നിച്ചു, നിങ്ങളോടൊക്കെ സംഭാവന വാങ്ങിച്ചു കൊടുക്കാനാ, എനിക്കാണെ വേണ്ടിക്ക് പോവുകയും വേണം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് സംഭാവന തന്ന് ഇങ്ങനെ വരിക, അങ്ങോട്ട് പോവാം, ഇങ്ങനെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വേണ്ടി, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ ഈ മറ്റു വന്നേ കൊടുക്കും, സംഘാടകരില്ല, ഇങ്ങനെ വന്നോട്ടെ, ഇങ്ങനെ വന്ന് അങ്ങോട്ട് പോവാം. വളരെ പെട്ടെന്ന് മക്കബറുള്ള മക്കാമിന്റെ വകത്തിൽ അങ്ങോട്ട് പോകട്ടെ, ഇങ്ങനെ വരും. അള്ളാഹു ഞങ്ങളുടെ മജിലിസ് ചെയ്തു മജിലിസ് ആക്കണം റഹ്മാനെ. സമയം തീരെയില്ല, അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഹൈ ചെയ്യട്ടെ. അള്ളാഹു ബർക്കത്ത്. ലീസ്റ്റ് വായിച്ചാലും വായിച്ചില്ലെങ്കിലും അള്ളാഹു അറിയാം, അറിയാണ്ടായിപ്പോയില്ല, ലീസ്റ്റ് പിന്നെ വായിക്കാൻ കാരണം സമയമില്ലല്ലോ. എല്ലാവർക്കും കൂടി ദ്വാരക്കാം, അള്ളാഹു തലമുള്ള പ്രതിരിച്ചു ആക്കുത്തരമുള്ള പ്രതിരിച്ചാക്കട്ടെ. അള്ളാഹുവെ ഞങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണം റഹ്മാനെ.